Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൈന ഗ്രാസും ജെലാറ്റിനും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ്. നമ്മുടെ വീട്ടിലുള്ള 3 സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കാൻ. ഇതിന്റെ പേര് മുഹല്ലബിയ എന്നാണ്. ഇതൊരു അറബിക് ഡെസേർട്ട് ആണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: 1 പാക്കറ്റ് പാല്, 1 സ്പൂൺ വാനില എസൻസ്, 3 സ്പൂൺ കോൺഫ്ലവർ, 1/2 കപ്പ് മിൽക്ക്മെയ്ഡ്. ഞാൻ ഹോം മെയ്ഡ് മിൽക്ക്മെയ്ഡാണ് എടുത്തത്. മിൽക്ക്മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. പഞ്ചസാര ചേർക്കുമ്പോൾ 8 സ്പൂൺ പഞ്ചസാര ചേർക്കണം. പാൽ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക. അരക്കപ്പ് പാലിൽ കോൺഫ്ലവർ കലക്കിയതാണിത്. ഇതും മിൽക്ക് മെയ്ഡും പാലിലേക്ക് ചേർക്കാം. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ചൂടാവുമ്പോൾ തന്നെ കട്ടിയായി വരും. അതുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇവിടെ പുഡിംഗ് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. മുകളിലത്തെ ലെയർ ഉണ്ടാക്കുന്നതിന് വേണ്ടി 1 ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. 1 സ്പൂൺ കോൺഫ്ലവറും ചേർക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ സ്ട്രോബെറി സിറപ്പ് അതിലേക്ക് ചേർക്കാം.
1 ഡ്രോപ്പ് കളറും ചേർക്കാം. റെഡ് കളറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളപ്പിക്കുക. ഇത് ചൂടാവുമ്പോൾ തന്നെ കുറുകി വരുന്നതാണ്. നമ്മുടെ ജെൽ പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വൈറ്റ് പുഡിംഗ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ചൂടാറിയ സ്ട്രോബെറി മിക്സും ഒഴിക്കുക. ഇനി ഇതിന്റെ ഡെക്കറേഷന് വേണ്ടി ബദാമും കാഷ്യൂ ഒക്കെ മുകളിലിടാം. നമ്മുടെ മുഹല്ലബിയ പുഡിംഗ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.